Hi friends, Landchester Builders in പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് വീട് പണിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. അതിന്റെ ഒരു 5 പോയിന്റ്സ് ആണ് നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാൽ കൂടി എല്ലാവരെയും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനേക്കാൾ മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ഈ ചാനൽ ലാൻചെസ്റ്റർ ബിൽഡേഴ്സിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും അമർത്തുക. എന്നാലാണ് ഞങ്ങളുടെ വീഡിയോസ് ഓൺ ദ ടൈമിൽ നിങ്ങൾക്ക് മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ വീടിനുള്ള സ്ഥലം എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം കരഭൂമി തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ പാടം നികത്തിയ ഭൂമിയോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണ്ണിന് എത്രത്തോളം ഉറപ്പുണ്ടാകുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു വീട് പണിയുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ തലമുറകൾക്കും കൂടി വേണ്ടിയാണ് നമ്മൾ വീട് പണിയുന്നത്. അപ്പോൾ ആ മണ്ണിന്, വീട് പണിയുന്ന മണ്ണിന് അത്രയും ഉറപ്പുള്ളതാകണം. അതുകൊണ്ട് നമ്മളെപ്പോഴും ഭൂമി വാങ്ങിക്കുമ്പോൾ മാക്സിമം കരഭൂമി തന്നെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പാടം നികത്തിയിട്ടുള്ള ഭൂമികൾ വാങ്ങിക്കാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം. രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥലം വാങ്ങിക്കുമ്പോൾ അതിലേക്കുള്ള വാഹന സൗകര്യം എങ്ങനെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ചെറിയ വാഹനങ്ങളല്ല, നമ്മുടെ കാറോ ഓട്ടോറിക്ഷയോ ബൈക്കോ മാത്രമല്ല, ഈ ബിൽഡിംഗ് പണിയുന്നതിനാവശ്യമായ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നതിനുള്ള വലിയ വാഹനങ്ങൾ കൂടി ഈ ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് എത്തുമോ എന്നുള്ളത് ഒരു വലിയൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ബിൽഡിംഗ് പണിയുമ്പോഴുള്ള ബഡ്ജറ്റ് അത് വല്ലാതെ കൂടിപ്പോകും. നേരെ മറിച്ച് നല്ല വീതിയുള്ള റോഡൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിൽഡിംഗ് പണിയുള്ള നമ്മുടെ കോസ്റ്റ് ഒരു പരിധി വരെ നമുക്ക് കുറഞ്ഞു കിട്ടും. മൂന്നാമത്തെ പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാനിങ്. നമ്മൾ പണിയുന്ന വീടിനെ പറ്റി നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. അല്ലാതെ മറ്റുള്ളവർ വീട് പണിത് കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടോ ആയിരിക്കരുത് നമ്മൾ നമ്മുടെ വീട് പണിയേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നതിനൊക്കെ ആശ്രയിച്ച് വേണം നമ്മൾ വീട് പ്ലാൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെയാണ് പ്ലംബിങ്ങിൻ്റെയും ഇലക്ട്രിസിറ്റിയുടെയും കാര്യങ്ങളും. ഇതൊക്കെ വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ അതിനെവിടെയൊക്കെ പ്ലഗ് പോയിന്റ് വേണം, TV എവിടെ വെക്കണം, സോഫ എവിടെ ഇടണം, ഫ്രിഡ്ജ് എവിടെ വെക്കണം, അതുപോലെ പൈപ്പുകൾ എവിടെയൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായ മുൻകൂട്ടി ധാരണ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ പണി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളത് ചെയ്യുമ്പോൾ ഷോർട്ടേജ് ഉണ്ടാവാനോ ലീക്കേജ് ഉണ്ടാവാനോ എല്ലാത്തിനും സാധ്യത കൂടുതലാണ്. അടുത്തത് നാലാമത്തെ പോയിന്റ്, നമ്മളൊരു വീട് പണിയുമ്പോൾ തീർച്ചയായിട്ടും വാസ്തുവിനെ പറ്റി ശ്രദ്ധിച്ചിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു മതസമൂഹത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചടങ്ങിനെ കുറിച്ചോ അല്ല കേട്ടോ സംസാരിക്കുന്നത്. നേരെ മറിച്ച് വായു, വെള്ളം, വെളിച്ചം ഇത് നമ്മുടെ വീട്ടിലേക്ക് കറക്റ്റായിട്ട് എത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അതിനനുസരിച്ച് വേണം നമ്മുടെ വാതിലുകളും ജനലുകളും ഫിറ്റ് ചെയ്യാനായിട്ട്. ഈ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലായ്പ്പോഴും ഒരു വീട് പണിയുമ്പോഴും ഒരു ബിൽഡിംഗ് പണിയുമ്പോഴും എപ്പോഴും നമ്മളെ കൺഫ്യൂഷനിൽ എത്തിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഈ വർക്ക് നമ്മൾ സെൽഫായിട്ട് ചെയ്യണോ അതല്ലെങ്കിൽ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കണോ എന്നുള്ളത്. സെൽഫായിട്ട് വർക്ക് ചെയ്യിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, പക്ഷേ നമുക്ക് അതിന് സ്പെൻഡ് ചെയ്യാനായിട്ട് ടൈമുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കണം. അതുപോലെ തന്നെ വീട് പണിയുന്നതിനുള്ള മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടും, അതിൻ്റെ ഗുണനിലവാരം എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ യാതൊരു തെറ്റുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു കോൺട്രാക്ടറെ വർക്ക് ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. അവരാവുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്തിനുള്ളിൽ നമ്മൾ ആവശ്യപ്പെടുന്ന ഗുണനിലവാരമുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ കോൺട്രാക്ടറെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ മുൻപ് ചെയ്തിട്ടുള്ള വർക്കുകൾ 2 or 3 വർക്കുകൾ നമ്മൾ നേരിട്ട് പോയി വിസിറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളൊരു കോൺട്രാക്ടറെ തിരഞ്ഞെടുക്കും. കോൺട്രാക്ടറെ വർക്ക് ഏൽപ്പിക്കുമ്പോൾ വ്യക്തമായ എഗ്രിമെന്റ് ഉണ്ടാവണം എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 5 പോയിന്റാണ് നമ്മളിപ്പോൾ ഇവിടെ സംസാരിച്ചത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളെ വിളിക്കാം. അതിനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.